ഇപ്പൊ നമുക്ക് മഞ്ഞുകാലമാണ്. ഈ സമയത്ത് നമുക്ക് ക്ലിനിക്കിലേക്ക് സാധാരണയായിട്ട് ആളുകൾ വന്ന് കംപ്ലൈന്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ചുമ. അത് വരണ്ട ചുമയാവാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കഫാവാം. ഏത് തന്നെ ആയിക്കോട്ടെ, നമുക്ക് വളരെ ക്വിക്കായിട്ട് റിസൾട്ട് കിട്ടുന്ന സുജോക്കിലെ ആന്റി ടോസി പോയിന്റിന് ട്രീറ്റ്മെന്റ് ആണ് ഇന്ന് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നത്. ഞാൻ ഡോക്ടർ സ്മിത, ബി-സ്മൈൽ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ചുമയ്ക്കുള്ള കാരണങ്ങൾ നമുക്ക് പലതാവാം. ഇപ്പം തണുപ്പ് കാലമൊക്കെയാണ്. അപ്പം നമുക്ക് സാധാരണയായിട്ട് ഈ ബ്രോങ്കൈറ്റിസ് ഒക്കെ വരുന്ന ആളുകളിൽ ഈ സമയത്ത് ചുമ വളരെ കൂടുതലായിട്ട് കാണാം. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആസിഡ് റിഫ്ലക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് രാത്രി സമയങ്ങളിൽ നമുക്ക് പുളിച്ചു തികട്ടി വന്നിട്ട് അങ്ങനെ രാത്രി കാലങ്ങളിൽ ചുമയുണ്ടാവും. അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇപ്പൊ പൂക്കളൊക്കെ വളരെയധികമായിട്ട് ഉണ്ടാകുന്ന സമയമാണ് ഈ പോളൻ എന്തെങ്കിലും ഇറിറ്റൻസ്, ഡസ്റ്റോ അങ്ങനെ എന്തെങ്കിലും പോളൻസ് ഒക്കെ ഇറിറ്റൻസ് ആയിട്ട് വന്നിട്ട് അങ്ങനെ ചുമ ഉണ്ടാവും. അങ്ങനെ ക്രോണിക് ആയിട്ട് COPD പോലുള്ള കണ്ടീഷൻസിൽ ഈ തരത്തിൽ ചുമ വരാം. ഇപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നു വെച്ച് കഴിഞ്ഞാൽ കോവിഡിന്റെ സമയത്തും ഈ പറയുന്ന തരത്തിൽ ചുമയുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള സിംറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് പറയുന്ന തരത്തിലുള്ള ടെസ്റ്റുകൾ നിങ്ങൾ നടത്തി നോക്കുക. അത്തരത്തിലുള്ള കണ്ടീഷൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന ട്രീറ്റ്മെന്റ് നിങ്ങൾ എടുക്കുക. ഇത് ഞാൻ ഒരിക്കലും കോവിഡിനുള്ള ട്രീറ്റ്മെന്റ് അല്ല, സാധാരണയായിട്ട് നമുക്ക് വരുന്ന നിർത്താതെയുള്ള ചുമ കണ്ടുവരുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ഇന്ന് ഈ ചുമയുടെ ട്രീറ്റ്മെന്റിന് ആവശ്യമായിട്ട് വരുന്ന കറസ്പോണ്ടിങ് ഏരിയ ആണ്. കറസ്പോണ്ടിങ് ഏരിയ നമ്മൾ എടുക്കുന്നത് തള്ളവിരലിലാണ്. തള്ളവിരലിന്റെ നഖമുള്ള പോർഷൻ, ആ പോർഷനിൽ ഫസ്റ്റ് ജോയിന്റ് ഞാൻ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. വൈറ്റില് സെന്ററിലൂടെ ഞാനൊരു മാർക്കിംഗ് ഉണ്ട്. ഫസ്റ്റ് ജോയിന്റിന് ഞാൻ കുറുകെ ഒരു മാർക്കിംഗ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിന്റെ ടിപ്പിലായിട്ട് വരുന്ന ഞാൻ ഇവിടെ റൗണ്ടിൽ മാർക്ക് ചെയ്ത്, എന്ന് വെച്ച് കഴിഞ്ഞാൽ വിരലുകൾ, മറ്റു വിരലുകൾ ഉള്ള പോർഷനിൽ ആ എൻഡിലായിട്ട് ഞാൻ റൗണ്ടിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ ചുമയ്ക്ക് വേണ്ടിയിട്ട് കറസ്പോണ്ടിങ് ഏരിയ ആയിട്ട് എടുത്ത് ട്രീറ്റ് ചെയ്യുന്നത്. തൊട്ട് മുന്നേ ഞാൻ കാണിച്ചത് ഇടത് കൈയിലാണ്. ഇപ്പൊ ഞാൻ വലത് കയ്യിൽ അതേ ഏരിയ എങ്ങനെയാണ് എടുക്കുന്നതെന്നാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. ഇപ്പൊ തള്ളവിരലാണ് ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ആ തള്ളവിരലില് ഈ ഫസ്റ്റ് ജോയിന്റിൽ നിന്ന് നമ്മൾ മറ്റ് വിരലുകളുള്ള പോർഷന്റെ ഈ ടിപ്പിലാണ് നമ്മൾ ഈ ട്രീറ്റ്മെന്റിനായിട്ട് കറസ്പോണ്ടിങ് ഏരിയ എടുക്കുക. ഈ ട്രീറ്റ്മെന്റ് ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സുജോക്കിൽ ആന്റി ടസി പോയിന്റ് എന്നാണ് ഇതിന് പറയുക. ഇത് സുജോക്കിൽ മറ്റ് ആളുകൾ പോലും തന്നെ ഇങ്ങനെ ഒരു ഏരിയ ട്രീറ്റ്മെന്റിന് എടുക്കാൻ മറന്നു പോകുന്ന ഒരു ഏരിയ ആണ്. ഇത് നിർത്താതെ ഉള്ള ചുമ, അത് പ്രൊഡക്റ്റീവ് ആയാലും ഡ്രൈ കഫ് ആണെന്നുണ്ടെങ്കിൽ വളരെ ഇഫക്റ്റീവായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റ് ആണ്. ഈ ട്രീറ്റ്മെന്റിനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനം ഇതേപോലെ ട്രാൻസ്പോർട്ട് ടേപ്പിൽ ഒരു കുരുമുളക് ഒട്ടിച്ചെടുക്കുക. കുരുമുളക് നല്ല കുരുമുളക് നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളതെടുത്ത് അതിന്റെ തൊഴിലൊന്നും പോവാത്ത കുരുമുളക് വേണ്ടിയാണ് ട്രീറ്റ്മെന്റ് നമ്മൾ എടുക്കുക. അപ്പൊ ട്രീറ്റ്മെന്റ് നമുക്ക് ഇവിടെ ട്രാൻസ്പോർട്ട് ടേപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പലരും ഈ ട്രാൻസ്പോർട്ട് ടേപ്പ് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇത് വാങ്ങാനുള്ള ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇത് പർച്ചേസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഇത് എടുത്തിട്ട് ഈ ടേപ്പിൽ ഇങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ പ്രോബ് യൂസ് ചെയ്തിട്ട് ആ ഏരിയ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെല്ലെ മസാജ് ചെയ്ത് നോക്കാം. ആ മസാജ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് നല്ല പെയിൻഫുൾ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ആ ഫീൽ ചെയ്യുന്ന ഏരിയയിലേക്ക് നിങ്ങൾക്ക് ഈ വെച്ചിരിക്കുന്ന കുരുമുളക് കറക്റ്റായിട്ട് അവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തിട്ട് അതവിടെ ടേപ്പ് ചെയ്തിരുന്നാൽ മതി. ഒത്തിരി അമർത്തി ടേപ്പ് ചെയ്തത് ഞാൻ പലപ്പോഴും നേരത്തെ ഉള്ള വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി അമർത്തി ടേപ്പ് ചെയ്യാൻ പാടില്ല. ഇത് ടേപ്പ് ചെയ്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വേദന ഉണ്ടാവും. അതുകൊണ്ട് ഒത്തിരി അമർത്തി പ്രസ് ചെയ്യാതെ മെല്ലെ മസാജ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. സുജോക്കിന് വളരെയധികം ക്വിക്കായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഞങ്ങളുടെ ചാനലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതിനോടൊപ്പം ആ ബെല്ലൈക്കൻ ഒന്ന് അമർത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ നോട്ടിഫിക്കേഷൻ അറിയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇത് ഒക്കെ കണ്ടിട്ട് സുജോക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിലോ അതോ എങ്കിൽ ഒരു കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലോ ഞങ്ങൾ നമ്പർ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്. ഓഫീസ് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസിന്റെയും അതുപോലെ തന്നെ കൺസൾട്ടേഷന്റെയും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി.